കട്ടപ്പനയിൽ നടക്കുന്ന ഇടുക്കി ജില്ലാ പുസ്തകോത്സവത്തിന്റെ ഭാഗമായി രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനകർമ്മം നടന്നു. കാഞ്ചിയാർ രാജൻ എഴുതിയ പുളിയൻ കൊക്ക എന്ന പുസ്തകവും ഷീലാശങ്കർ എഴുതിയ ഏനം എന്ന നോവലുമാണ് പ്രകാശനം ചെയ്തത്. കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ പുസ്തകങ്ങളുടെ പ്രകാശനകർമ്മം നിർവഹിച്ചു. കട്ടപ്പനയിൽ നടന്നുവരുന്ന ഇടുക്കി ജില്ലാ ലൈബ്രറി കൌൺസിലിന്റെ ആഭിമുഖ്യത്തിലുള്ള പുസ്തകോത്സവത്തിൽ വെച്ചാണ് രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം നടന്നത്. കാഞ്ചിയാർ രാജൻ എഴുതിയ പളിയൻ കൊക്ക എന്ന പുസ്തകവും ഷീലാശങ്കർ എഴുതിയ ഏനം എന്ന നോവലുമാണ് പ്രകാശനം ചെയ്തത്. കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം മറ്റു ജില്ലകളിൽ ഭിന്നമായി നമ്മുടെ ഒരു സാംസ്കാരിക ഭൂമി രൂപപ്പെട്ടതിൽ കുടിയേറ്റം വലിയ പങ്കാണ് വഹിച്ചിട്ടുണ്ട്. ആധുനിക സാംസ്കാരിക സംവിധാനം എന്ന് പറഞ്ഞൊരു മണ്ഡലം രൂപപ്പെടുന്നത് പ്രത്യേകിച്ച് പുസ്തകങ്ങളുടെയും എഴുത്തിൻ്റെയും കവിതയുടെയും കഥയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ ഒരു ലോകം ഈ കുടിയേറ്റത്തിന് ശേഷമാണ് ഉണ്ടാകുന്നത്. അത് ഏതാനും പതിറ്റാണ്ടുകൾ മാത്രമേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ സാംസ്കാരിക രംഗത്ത് മറ്റു ജില്ലകളെ അപേക്ഷിച്ച് എഴുത്തുകാർ കുറവാണ്, വായനക്കാർ കുറവാണ്. അപ്പോൾ ഒരു ആ രംഗത്ത് പിന്നാക്കം നിൽക്കുന്ന ഒരു ജില്ല എന്നുള്ള ഒരു പേര് നമ്മൾ പതിയെ പതിയെ മായിച്ച് കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് നമ്മുടേതായിട്ടുള്ള ഒരു ഇടം കണ്ടെത്തുന്ന ഒരു കാലയളവുകൂടിയാണ്. കവി കെ ആർ രാമചന്ദ്രൻ, നാടകപ്രവർത്തകനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ പി വൈ ജോസ് എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. സാഹിത്യകാരൻ ജോസ് കോനാട്ടും കഥാകൃത്ത് കെ ജയചന്ദ്രനും പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി. താലൂക്ക് ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി ബെന്നി മാത്യു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി ഇ ജി സത്യൻ, പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ പ്രസിഡന്റ് ആർ മുരളീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു.